Hello guys, Assalamualaikum. Welcome back to my channel. Up in the video is styling video. Now we have a chiffon sari and enter style. I am on a sari item. I am style. Another channel is where I subscribe to the tailing. You subscribe to support. I will work in a doctor to the bell. I can go to enable Jiduka. Up in Yan, you don't have video cell and then a pattern and a notification. I will be come. Up in the video like a power. In the eye, the sari and another. This is a green, light green, and black and white color combination. This is a soft chiffon. This is full of print. If we have a blouse, we will be able to use a t-shirt ഇങ്ങനത്തെ ബ്ലാക്ക് കളർ വെച്ചിട്ട് യൂസ് ചെയ്യാം ഈ കൈയിന്റെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ബലൂൺ സ്ലീവ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റൈൽ ചെയ്യുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടും അപ്പോൾ അണ്ടർസ്കേർട്ടിന്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ടോപ്പ് നമ്മൾ നല്ലപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ സാധാ ബ്ലൗസ് പോലെ നല്ല ഇറക്കത്തിലുള്ള ബ്ലൗസ് പോലെ നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാനെങ്കിൽ നല്ല ലുക്ക് ഉണ്ടാവും ഈ സാരിന്റെ കൂടെ ബ്ലാക്ക് ഹിജാബും ബ്ലാക്ക് ബ്ലൗസാണ് മാച്ച് ചെയ്തിട്ടിരിക്കുന്നത് From being spun, hung on every word, yeah, every single one. So this is not for na na, I'm just to say you na na na. Have all bad days, oh na na na. I'm hard to love, oh na na na. God knows I need you, na na na. And when push comes to shove, forever is never enough. Like I have a high on beauty is my kryptonite and I don't wanna go another night. And when push comes shove, forever is never enough. So this is my phone. Blouse with hijab, black hijab, which is a pair of the chiffon sari another, or a trained basil or chiffon sari and up another print on it other. Kanbathan and a little look on a combination color combination, Adigunum Kandara color combination and a light brown color, sky blue on it. Adigunum Kandara combination and each under color model other. Sari and a chiffon sari. Our same blouseum, our then same hijab, which it or a nala style lighting and pair either or a sari and a dish. Round your finger, dizzy from being spun, hung on every word, yeah, every single one. So this is not for na na. I'm just to say you na na na. Have all bad days, oh na na na. I'm hard to love, oh na na na. God knows I need you, na na na. And when push comes to shove, forever is never enough. And I'm with you and don't fall apart. You make me feel. And chiffon sarikum go to pair either the accessories black silver and bangles, abothana or a bracelet and a abothana cherry moderate attendant. Itrace arangalana number is in the wood accessory the canoe, numbered a hip in the or a chain of what it told the tinder, Adana e render sarikan the laddibuli look at another. Upon the mother is in a makeup lookum, then up and then a creative the tinder. Up already kind of videoing a makeup in the carrying of a cancer the only idling and a detail like a canicinilla. We have a style of a blouse or a hijab. We have a look at the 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 look at
അപ്പോ ഒരു ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഐഷാഡ ഫിൽ ചെയ്തത്. അപ്പോ ഈ മൂന്ന് ഡ്രസ്സിന് ഞാനിപ്പോ മൂന്ന് സാരിയാണ് ഞാൻ സ്റ്റൈൽ ചെയ്യണത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു മേക്കപ്പ് ആണ് ഞാൻ ചെയ്തത്. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് കളറ് നമ്മുടെ സാരിയാണ്. ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചതിനേക്കാളും നല്ല സോഫ്റ്റ് ആണ്. ഈ ഒരു ഷിഫോൺ സാരി നെയിലടിക്കൂല കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള ഒരു ഷിഫോൺ സാരിയാണ്. നല്ല സോഫ്റ്റ് ആണ് ഉടുക്കാൻ, ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് ഇങ്ങനെ ഉടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ അതുപോലെ തന്നെ നിൽക്കും. നല്ല രസമാണ് കേട്ടോ കാണാന്. അപ്പൊ ഇതില് വരുന്നത് നല്ല റെഡ് കളറും അതുപോലെ തന്നെ വൈറ്റും ക്രീം കളറിലുള്ള ഒരു പൂക്കളുടെ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ ഒരു പ്രിന്റും കൂടെ ഉണ്ട്. അപ്പൊ ഈ റെഡ് കളറിന്റെ സാരിക്ക് മാച്ചായിട്ട് ഞാൻ ഒരു ബ്ലൗസും കൂടെ ഇതിന് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ടോപ്പ് ഉണ്ടാണ് കേട്ടോ ഞാൻ പെയർ ചെയ്തത്. ഒരു ജീൻസിന്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ്. ഹിപ്പ് വരെയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പൊ ഈ ടോപ്പിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇതുപോലെ ഷർട്ടിന്റെ മോഡല് കട്ടിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ കട്ടിങ് വന്നിട്ട് ഇവിടെ ഒരു ഫ്രില് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു നല്ലൊരു ഷർട്ടിന്റെ മോഡലുള്ള ജീൻസിന്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പൊ ഇതിന്റെ സ്ലീവ് വന്നിട്ട് സാധാ സ്ലീവ് ആണ്. ഇതിന് പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഈ ടോപ്പിന്റെ പ്രത്യേകത വെച്ചാൽ ഈ വൈറ്റിൽ ഇങ്ങനത്തെ ഒരു റെഡിഷ് കളറിലുള്ള ഫ്ലവർ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാരിക്ക് നല്ല അടിപൊളിയായിട്ട് മാച്ച് ചെയ്ത് പോണതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഈ ടോപ്പിന്റെ കൂടെ തന്നെ ഞാൻ ഈ സാരി സ്റ്റൈൽ ചെയ്തത്. അപ്പൊ ഇതിന് രണ്ടിനും മാച്ച് ആയിട്ടുള്ള, അപ്പോ ഈ സാരിക്ക് വേണ്ടിയിട്ട് പെയർ ചെയ്ത് നമ്മുടെ ഈ റെഡ് കളറിലുള്ള ഹിജാബിൽ വരുന്നത് ഫ്ലവർ ടൈപ്പിലുള്ള എംബ്രോയിഡിങ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ ഓരോ ടൈപ്പില് ഓരോ കളറിലുള്ള എംബ്രോയിഡിങ് ചെയ്തിട്ടുള്ള ഓരോ ഫ്ലവർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പെയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ലുക്കാണ്. ഇങ്ങനെ എല്ലാ സൈഡിലും ഹിജാബിൽ ഇങ്ങനെ ചുറ്റി കുത്തുമ്പോഴും നല്ല രസമായിട്ട് ഇവിടെ ഓരോ ഫ്ലവർ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും, കവർ ചെയ്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിങ്ങനെ കുത്താന് അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഊരിപ്പോരി അങ്ങനൊന്നും ഇല്ല. അപ്പൊ നല്ലൊരു സ്റ്റൈൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റെഡ് ഹിജാബും ഈ സാരിയും അതുപോലെ തന്നെ ഈ വൈറ്റിൽ ഈ റെഡ് കളറിലുള്ള പൂക്കൾ വരുന്ന ഒരു ടോപ്പാണ് യൂസ് ചെയ്തത്. അപ്പൊ ഞാൻ ഈ സാരിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ആക്സസറീസ് എന്താണെന്ന് വെച്ചാല് ഈ ഒരു വാച്ച് ഞാൻ അതിന്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബാംഗിൾസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ലോങ് ആയിട്ടുള്ള ഒരു ചെയിനും അതിനൊരു ലോക്കറ്റ് റെഡ് കളർ വരുന്ന ഒരു ലോക്കറ്റും കൂടെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് ഇതിന് ഹിപ്പിന്റെ ഒരു ചെയിൻ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ സൈഡ് സാരി എങ്ങനെ യൂസ് ചെയ്യണം അതുപോലെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഷിഫോൺ സാരി ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ ഹിപ്പിന്റെ ചെയിനും യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഒരു സാരിക്കും നമ്മളെ ഹിജാബ് വേറൊരു മോഡലിലാണ് കുത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതലും ഏത് സാരിയാണ് പെയർ ചെയ്തതിൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് തോന്നിയെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഞാൻ മൂന്ന് സാരിയാണ് ഇവിടെ നമ്മൾ നല്ല സ്റ്റൈൽ ചെയ്തിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഹിജാബിന്റെ ലുക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഹിജാബിന്റെ ലുക്ക് മാത്രമായിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുക, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷിഫോൺ സാരി കൊണ്ട് മൂന്ന് സ്റ്റൈൽ നമ്മൾ ലുക്ക് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പൊ സാരിന്റെ ലുക്കും അതുപോലെ തന്നെ നമ്മുടെ ഔട്ട്ഫിറ്റും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാല് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുവരേക്കും അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.